ഹലോ വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ നമ്മളിപ്പോൾ എക്കോ ഗാർഡൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. വടക്കാഞ്ചേരിയിലുള്ള ഒരു അതിസുന്ദരമായ ചെറിയൊരു വെള്ളച്ചാട്ടം കാണാനാണ് പോണത്. തൂമാനം വെള്ളച്ചാട്ടം എന്നാണ് പേര്. അപകട സാധ്യത ഒട്ടുമില്ലാത്ത ഒരു വെള്ളച്ചാട്ടം തന്നെയാണ്. നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. മാപ്പിൽ പകുതി എത്തിയപ്പോൾ നമ്മൾ സ്ഥലം എത്തിയെന്നാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ സ്ഥലം എത്തിയത് അവിടെ നിന്ന് തന്നെ റൈറ്റിലോട്ടുള്ള ഒരു വഴിയും കൂടെ ഉണ്ട്. ആ വഴി പോയാലാണ് കറക്റ്റ് സ്പോട്ട് എത്തുക. അപ്പോൾ നമ്മൾ കയറി ചെല്ലണത് ഇതുപോലൊരു പാറയുടെ മുകളിലേക്കാണ് നമ്മൾ കയറി ചെല്ലുക. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ഒരു ചെറിയൊരു വഴിയുണ്ട്. ആ വഴി കൂടെ പോയാലാണ് ശരിക്കും നമ്മൾ ആ സ്പോട്ടിലെത്തുക, താഴെ എത്തുക. അപ്പുറത്തെ സൈഡിൽ കൂടെ റൈറ്റ് സൈഡിലുള്ള വഴി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലേക്കാണ് എത്തുക. ഞങ്ങൾ ആ റൂട്ടിൽ തന്നെ ഇതാ രണ്ടാമതൊരു സ്ഥലവും കണ്ടുപിടിച്ച് വന്നിരിക്കുകയാണ്. കുഴപ്പമില്ല കേട്ടോ, മുമ്പത്തെ സ്ഥലം പോലെയല്ല. ഇത് അത്യാവശ്യം നല്ല ഫാമിലികൾക്കും പിള്ളേർക്കൊക്കെ ഇഷ്ടാവും. അടിപൊളിയാണ്. ആ ഫ്രണ്ടിലൊക്കെ തന്നെ ഒരു പാടാണ്, അതിൻ്റെ ഫ്രണ്ടിൽ മലകളുണ്ട്. ഇതിൽ കൂടെയൊക്കെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു വഴിയാണ്. പിന്നെ ഇതാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം. അത്യാവശ്യം നല്ല വൈബാണ്. അത് താഴ്ച ഞാൻ തോന്നുന്നു, ഞാൻ പകുതി വരെ പോയി, ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞാൽ അത്യാവശ്യം ചിൽഡാണ്, തണവൊക്കെ ഉണ്ട്. അത്യാവശ്യം മുകളിലത്തെ വൈബൊക്കെ അത്യാവശ്യം അടിപൊളിയാണ്. പിന്നെ എടുത്തു പറയാനുള്ളത് ഇവിടെ ഇപ്പോഴും മുമ്പത്തെ പോലെ തന്നെ ആ സ്ഥലം പോലെ തന്നെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വെള്ളടി പാർട്ടീസ് ഒന്നും ഇല്ലാന്നുണ്ട്. കാരണം എല്ലാ ഇരുവശങ്ങളും എല്ലാം അടിപൊളിയാണ്, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അതായത് പ്ലാസ്റ്റിക് ഒന്നും ഇല്ല, വൃത്തികേടാക്കിയിട്ടില്ല. അത് പറഞ്ഞത് ഒന്ന് ഇറങ്ങി കാണിച്ചു തരാം. കാരണം അത്യാവശ്യം പിള്ളേർക്കൊക്കെ ഇറങ്ങി കളിക്കാം. വെട്ടടിക്കാൻ താഴ്ചയില്ല, ആ ഭാഗത്ത് കുറച്ച് താഴ്ചിട്ടോട്. അപ്പം അത്യാവശ്യം വലിപ്പമുള്ളവർക്കൊക്കെ കുറച്ചും കൂടി അങ്ങോട്ട് പോയിട്ട് അവിടെ കുളിക്കാനുള്ള സൗകര്യം ഉണ്ടാവും. ഇവിടെയൊക്കെ കുഞ്ഞു പിള്ളേർക്ക് അടിപൊളിയായിട്ട് കളിക്കാം. ചിൽഡാണ്, ഒഴുക്കുള്ള വെള്ളമാണ്, ഒഴുകി പോകുന്നുണ്ട്.